എന്തുകൊണ്ട് വിശേഷം? വിശേഷമല്ലേ ഉള്ളൂ ഇപ്പൊ നമ്മുടെ നാട്ടിൽ. വിമാനം പോലും റാജി കൊണ്ടുപോകുന്ന ഏർപ്പാട് എന്ത് വിശേഷം എന്നാ? വിശേഷങ്ങളുടെ ഒരു പൂരമാണ്. ഒരു മുഖ്യമന്ത്രിക്ക് വിമാനത്തിൽ പോലും സഞ്ചരിക്കാൻ വയ്യാത്തൊരവസ്ഥ ഇന്ത്യ മഹാരാജ്യത്തിൽ ആദ്യത്തെ സംഭവമാണ്. അല്ലേ, ഇത് ആസൂത്രണം ചെയ്താൽ സമ്മതിച്ചിട്ടുള്ളൂ. കിഴങ്ങന്മാരെന്ന് പറയണം നമ്മളൊക്കെ, വേറെ ഒന്നുമില്ല. കാരണം ഇത്രയും സെക്യൂരിറ്റി ഉള്ള ഒരു മുഖ്യമന്ത്രി വിമാനത്തിൽ സഞ്ചരിക്കാൻ പറയും. പന്ത് ഇപ്പം അവരുടെ കോർട്ടിലാണ്, കോർട്ടിൽ മലപ്പുറം തട്ടിയിട്ട് കൊണ്ടുകൊടുക്കരുന്ന താലത്തിൽ വെച്ച് കൊണ്ടുകൊടുക്കരുത്. ഇന്ന എടുത്തോ എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ലോകത്തിനെ കാണിക്കോ? ഇത് മറ്റേ ഒരാൾ പിന്നെ പാറ പിന്നെ ഉരുട്ടി മുകളിലോട്ട് കൊണ്ടുപോകുന്ന ഒരാളുടെ കഥ കേട്ടോ? നാരായണത്തെ അദ്ദേഹത്തെ വെല്ലുന്ന അദ്ദേഹം ഇപ്പൊ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത് ആസൂത്രണം ചെയ്താൽ വന്ന് കണ്ട് കാലി വീണ് ഗുരുവേ എന്നിട്ട് കാലം നിലത്ത് പിടിച്ച് പോയത്. അപ്പൊ അതുകൊണ്ട് ഇതിന് പിന്നെ രാജ്മോൻ പറഞ്ഞ പോലെ ഇത് ആസൂത്രണം ചെയ്തവരെ വേണം നമ്മൾ നമ്പിക്കേണ്ടത്. 36,000 രൂപ മുടക്കാൻ 36,000 രൂപ കൊടുത്ത് അവസാന നിമിഷം 3 ടിക്കറ്റ് എടുത്ത് എല്ലാം വലിയ സങ്കടം. ഇന്നലെ നമ്മുടെ KPCC പ്രസിഡന്റ് കണ്ണൂർ പോവായിരുന്നു. അദ്ദേഹം മലപ്പുറത്ത് ഗസ്റ്റ് ഹൗസിൽ അങ്ങ് തങ്ങി യാത്ര മാറ്റിവെച്ചു പ്രതിഷേധം. അത് കഴിഞ്ഞിട്ട് വി ഡി സതീശന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയപ്പോഴത്തേക്ക് വി ഡി സതീശൻ ഇന്നലെ പുറത്തിറങ്ങാൻ വയ്യാതെ പറവുകയായിരുന്നു. ചെന്നിത്തല വരുന്ന വഴിക്ക് ചെന്നിത്തലയിലെല്ലാം ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു. പുള്ളി അവിടെ അങ്ങ് തിരിച്ച് വീട്ടിൽ കയറി ഇങ്ങനെ ഈ പ്രകുമുഖ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ അന്തോണിച്ചൻ ഏതാ അറക്കൽപ്പറമ്പൽ കുര്യൻ ആന്റണി അന്തോണിച്ചൻ അദ്ദേഹം KPCC ഓഫീസിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴാണ് ഈ പ്രശ്നം. അവിടെ അടിയും അവിടെ പിന്നെ ബോർഡ് തല്ലി പൊളിച്ച് അവിടെ കൊടി പോകുന്നു ഇതെല്ലാം. ഇറങ്ങി ആദ്യം വന്നില്ല, സ്വന്തം പാർട്ടിക്കാരെ ഗ്രൂപ്പ് തിരിഞ്ഞ് അടിക്കുകയാണെന്ന് കരുതേ. ഒരു സ്ത്രീ അവിടെ വന്ന് പൊങ്കാലിട്ടപ്പോഴും പുള്ളി അറിഞ്ഞില്ല എന്ന് പറഞ്ഞ അവിടെ എന്ത് കാണുന്ന അദ്ദേഹം അറിയില്ല. കാരണം അത്രമാത്രം അദ്ദേഹത്തിന്റെ അവസാനം അംഗരക്ഷകരൊക്കെ ചേർന്ന് പിന്നെ വളഞ്ഞ് പാർട്ടി പ്രവർത്തകരെല്ലാം അവിടെ വളഞ്ഞ് അദ്ദേഹത്തെ ഇങ്ങനെ കൊണ്ടുപോകുന്ന ഒരു കടഞ്ഞ കണ്ടില്ലേ. പുസ്തകം വായിക്കുകയായിരുന്നു. എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളാണെന്നൊരു സംശയമുണ്ട് ഗാന്ധിയുടെ പുസ്തകം ഉണ്ടായിരുന്നില്ല. ഈ ആക്രമണം നടക്കുമ്പോ പുള്ളിക്ക് പുസ്തകം വായനയാണല്ലോ പുള്ളിക്ക് പോകണം, അല്ലെ വേറെ എന്തോ പണി? പുള്ളിക്ക് വായനയാണ് പുള്ളിയുടെ മുഖ്യ ഹോബി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായിരുന്നാലും ശരി, കോൺഗ്രസ്സുകാരെ നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ. കാരണം ഇത്രയും വലിയൊരു രാഷ്ട്രീയ പാർട്ടി ഇത്രയും വലിയൊരു സമരത്തിന് ഇങ്ങനെ ഒരു മാർഗം തിരഞ്ഞെടുത്തത്. ഇനി അതിനകത്ത് വേറെ ഒരു സംഗതിയുണ്ട്, രാജ്യത്ത് മുഴുവൻ കോൺഗ്രസ് സമരത്തിന്റെ പാതയിലാണ്. ഇവിടെ മുഖ്യമന്ത്രി പിണറായിക്കെതിരെയാന്നേ ഉള്ളൂ. ഡൽഹിയിലോ അവിടുത്തെ നാടകമാണോ? ഇവിടെ ഇടിക്ക് അനുകൂലം, അവിടെ ഇടിക്ക് എതിരെയാണ്. അവിടെ അത് മാത്രമല്ല, നമ്മുടെ സമന്വയ നേതാവ് KC വേണുഗോപാലൻ ചേട്ടൻ ബോധം കിട്ടും. ഇവരെ ബോധം കിട്ടും. പണ്ട് ഇവിടെ ബോധം കിട്ടി വീണ പലരുമുണ്ട്, പ്രമുഖരായ പലരുമുണ്ട്. ആറ് ബാലകൃഷ്ണനുള്ള കോടതിയിൽ ബോധം കിട്ടുകയാണ്. ഇവിടെ പിന്നെ വഞ്ചി സ്വപ്ന വീഴുമ്പോ സരിത വീണം, സരിത വീഴുമ്പോൾ വീണു വീണം, വീണു വീഴുമ്പോ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി പിന്നെ വീഴണം, അങ്ങനെ പലരും വീഴണ്ടേ. അതെ, കൈവീടം വീഴണം. സ്വപ്ന വീണപ്പോ തന്നെ KC വേണുപോലെ പറഞ്ഞു പിന്നെ എന്താ എനിക്ക് വീണുടെ എന്ന് മനസ്സിൽ കരുതിയിരുന്നു. അല്ല, ഇതിന് വേറെ തമാശ ഇവിടെ ഉണ്ട്. ഈ കേരളത്തിൽ യൂത്ത് കോൺഗ്രസ് ആണ് ടിക്കറ്റ് എടുത്ത് വന്ന് ഈ പ്രശ്നമൊക്കെ ഉണ്ടായ ഫ്ലൈറ്റിൽ ഇവരുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഇന്നലെ ഡൽഹിയിൽ അവന് ആ ഓട്ടത്തിന് ഒളിമ്പ്യൻ അവാർഡ്, ഒളിമ്പിക്സ് അവാർഡ് അവന് കൊടുത്തു. അവനെ പോലീസിനായിട്ട് തടഞ്ഞു കയറി പോലീസ് ഡോർ കോറണ്ടി അവനെ ദേശീയ പ്രസിഡന്റ് ഇതാകാമെങ്കിൽ ഇവിടെ യുവാക്കൾക്ക് ഇത് അതുകൊണ്ട് ഇവിടെ ഇവിടെ നമ്മുടെ ഇവിടുത്തെ ഒരു നേതാവ് അല്ല ഇവിടുത്തെ ഒരു നേതാവുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ മത്സരിച്ച ഒരു വനിതാ നേതാവ് എല്ലാ ഈ സമരങ്ങൾ വരുമ്പോ ഇന്നിപ്പോ രാവിലെ കേട്ട ഒരു കോമഡിയാണ്. രാവിലെ പുള്ളിക്കാരെന്തോന്നറിയോ, ഈ സമരം നടക്കുമ്പോഴെല്ലാം സെക്രട്ടറിന്റെ അവിടേക്ക് നുഴഞ്ഞു കയറാനായിട്ട് മാതിരിയാടാനായിട്ട് പകുതിക്ക് ചേറും. അപ്പൊ വീഡിയോയിലും മാധ്യമങ്ങളെല്ലാം പിന്നെ ഇതെല്ലാം എടുക്കും. അപ്പൊ അതൊക്കെ താഴെ ഇറങ്ങി അതിന്റെ ഇടയ്ക്കൂടെ പുള്ളിക്കാരി അങ്ങ് വീട്ടിൽ പോയി. അപ്പൊ ഒരു പ്രാവശ്യം ഇതങ്ങ് അകത്ത് വീണു, സെക്രട്ടറിന്റെ അകത്ത് വീണു. ഇതുപോലുള്ള നേതാക്കന്മാരാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ. 12,000 രൂപ വെച്ച് 3 ടിക്കറ്റ് എടുത്തു. 36,000 രൂപ ഈ പൈസ ആര് കൊടുത്തു? അക്കൗണ്ടിൽ നിന്ന് അക്കൗണ്ടിൽ നിന്നാണ് വന്നത്. കാരണം ഒരിക്കലും യൂത്ത് കോൺഗ്രസ്സുകാരൻ പിരിക്കുന്ന പണം പോലും പോക്കറ്റിൽ ഇടുന്നതല്ലാതെ പുറത്തോട്ട് ചിലവ് ഒരു ചായ പോലും മാറ്റാൻ പറ്റാത്ത ഇവർ 36,000 രൂപ കൊടുത്ത് അവസാന നിമിഷം
എയർപോർട്ടിൽ ഓടി കിതച്ചു വന്ന് ഈ മൂന്ന് ടിക്കറ്റ് എടുത്ത് തിരുവനന്തപുരത്ത് എന്തോ നേടാൻ വേണ്ടി പോകുമ്പോഴാണ് കയറിയത്. കയറുന്ന എനിക്ക് തോന്നുന്നത് കെ പി സി പ്രസിഡന്റ് കെ സുധാകരൻ കൊടുത്തായിരിക്കും. കാരണം ഇത് പിന്നെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മുഖ്യമന്ത്രി ആയിരുന്ന അപ്പോൾ പോലും ഇതുപോലെ സമരം നടന്നിട്ടില്ല. എൽ ഡി എഫ് ആരും ഇതുപോലെ സമരത്തിൽ ആകാശത്തൊന്നും സമരം നടത്തിയില്ല. പക്ഷേ ഇത് അദ്ദേഹം ഈ ഫ്ലൈറ്റിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഫ്ലൈറ്റിൽ കയറുന്നുണ്ടെന്ന് അപ്പൊ സുധാകരൻ സുധാകരന്റെ അനുയായികളെ കണ്ണൂരിൽ വിട്ടതാണ്. സുധാകരന്റെ അനുയായികളാണ്. അപ്പൊ സുധാകരന്റെ അക്കൗണ്ടിൽ നിന്ന് ഇറക്കി കാശ് പോയത്. എന്തായാലും എന്തായാലും കാശില്ലാതെ പറ്റുന്നില്ലല്ലോ. ഇത്രയും എമൗണ്ട് ഒരുമിച്ച് കോൺഗ്രസ്സുകാർ ഇറക്കി അവരവരുടെ പോക്കറ്റിൽ നിന്ന് ആയിരിക്കില്ല, അത് ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ കുറിച്ച് നമുക്കൊന്ന് അന്വേഷിക്കേണ്ടായിരുന്നു അല്ലേ? അത് പിണറായിയുടെ പോലീസുകാർ വലിയ സമ്മർദ്ദന്മാരല്ലേ? വേറെ ഒന്നുണ്ട്. നമ്മള് പണ്ട് ഓർമ്മ ഉണ്ടായിരിക്കും ഇ പി ജയരാജൻ ട്രെയിൻ വരുമ്പോ രാജധാനി എക്സ്പ്രസ് അല്ലേ, അവിടെ തോക്കം കൊണ്ട് കണ്ണൂർ നാളെ എന്തിരുന്ന് അത് കണ്ണൂരുകാരുടെ ഒരു സ്നേഹം അങ്ങനെയാണ്. യാത്ര ചെയ്യുമ്പോഴാണ്, യാത്ര ചെയ്യുമ്പോ വേറൊരുത്തം വെടിവെച്ച് മരിക്കരുത്. അവര് തന്നെ അവരുടെ സ്വന്തം കൈകളാണ് മരിക്കുകയാണെങ്കിൽ കണ്ണൂരുകാരന്റെ കൈ കൊണ്ട് തന്നെ വെടിയുണ്ട് മരിക്കണം. അതാണ് അത്, അതൊരു വലിയൊരു ഫിലോസഫിയുടെ ഭാഗമാണ്. നമ്മൾ കണ്ണൂരുകാരെ അങ്ങനെ കുറച്ച് കാണിക്കരുത്, കുറച്ച് കാണുകയും ചെയ്യരുത്. അതുകൊണ്ടാണ് നമ്മളിപ്പോ ഞാൻ ഇപ്പൊ എല്ലാം കണ്ണൂർ ആണല്ലോ മൊത്തം ഏത് പാർട്ടിയിലും നമ്മൾ ഭരിക്കുന്നത്. ഭരണം കണ്ണൂരുടെ കയ്യില്, കെ പി സി സിയുടെ ഭരണം കണ്ണൂരുടെ കയ്യില്, പിന്നെ ഇനി എന്താണ് പന്ത്യൻ രവീന്ദ്രൻ ബി ജെ പി സുരേന്ദ്രൻ പറഞ്ഞ കണ്ണൂരുകാര് നമ്മളെ പിടിച്ചടക്കി വെച്ചിരിക്കുകയാണ്. നമ്മുടെ തെക്കോട്ടുള്ളവരാണ് മുഴുവൻ. എല്ലാ പാർട്ടികളിൽ നിന്നും കണ്ണൂരുകാരുടെ ഒരു ലോബി, രഹസ്യ ലോബി നടന്നുപോകുന്നു. ഈ ദക്ഷിണേന്ത്യൻ കഴുതുകളെ നമ്മൾ ഇവിടെ ഭരിക്കേണ്ടത്, ഒരുത്തരും നമ്മുടെ മുകളിലോട്ട് കയറരുത്. ഈ പാർട്ടി ലെവലായിരുന്നാലും ശരി, ഭരണത്തിന്റെ രീതിയാണെന്ന് ശരി, ഉദ്യോഗതലത്തിലാണെങ്കിൽ പോലും അങ്ങനെയാണ് സംശയിക്കേണ്ടിരിക്കുക. കാരണം സെക്രട്ടറിയിലെ അഡീഷണൽ സെക്രട്ടറി വരെ ഭൂരിപക്ഷവും മലബാറുകാരാണ്. മൊത്തത്തിൽ പിന്നെ സമ്പത്തുള്ളവരും യൂസഫ് അലിയെ പോലുള്ള പിന്നെ ആളുകളെല്ലാം മലബാറുകാരല്ലേ? തൃശ്ശൂർക്കാരാണെങ്കിൽ അങ്ങോട്ടല്ലയോ, അതെ തെക്കോട്ടല്ലോ. ഇല്ല പിന്നെ മഹാബ് നമുക്ക് ആ രവിപ്പല്ലേ ഉള്ളത്, നമുക്ക് പാവപ്പെട്ടില്ല. അത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് മൊത്തത്തിൽ കണ്ണൂരുകാരുടെ ഒരു പിടിയിലാണ് നമ്മള്. അതുകൊണ്ട് ഒരു ഗുണമുണ്ട് നമുക്ക്, അംഗരക്ഷകരെ വേണ്ടി വരില്ല. കണ്ണൂരുകാരുടെ ഭരണം ഈ പാർട്ടി തലത്തിലും സർക്കാർ തലത്തിലും ഉള്ളതുകൊണ്ട് നമുക്ക് പിന്നെ ഈ പിന്നെ നമ്മളിപ്പം പിന്നെ സ്വപ്ന സുരേഷ് കുമാറോടൊപ്പം പോലെ ഗുണ്ടുമണിയന്മാരെ നമുക്ക് ആവശ്യപ്പെട്ടു, അവര് തന്നെ നമ്മളെ സംരക്ഷിച്ചു. ഇപ്പൊ പിന്നെ കെ സുധാകരനോട് പറഞ്ഞ കെ സുധാകരൻ ഞങ്ങൾക്കൊരു രണ്ടുപേരെ വേണം, തീർച്ചയായിട്ടും അയച്ചു തരും, ഉറപ്പാണ്. അതുപോലെ മുഖ്യമന്ത്രിയോട് പറയണം നമ്മൾ ചുരുക്കത്തില്. നമ്മളിപ്പോ ഈ പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്ത മുഖ്യമന്ത്രിക്ക് പുറത്തിറങ്ങി നടക്കാം, കേസ് കൊട്ടോ ഒക്കെ ഉണ്ടായിട്ടുള്ളൂ. പാവപ്പെട്ട നമുക്ക് പോലും പുറത്തിറങ്ങി പോകാൻ പറ്റാത്തൊരവസ്ഥ. കാരണം എന്താ പറയുക, രാവിലെ ഇങ്ങോട്ട് ഓഫീസിൽ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഓഫീസിലോട്ട് വരാൻ പോലും മണിക്കൂർ ഒന്നെടുത്ത് ബ്ലോക്ക്. ഞാൻ 12-13 kilometers വരാൻ 1.5 മണിക്കൂർ. എനിക്ക് 1 kilometer വരാനാ, 1 kilometer വരാൻ പോലും എനിക്ക് 3 മണിക്കൂർ 1 മണിക്കൂർ. ഇവിടുത്തെ സ്ഥിതി ഇപ്പോ അതുകൊണ്ട് എപ്പോഴും നമുക്ക് സാധാരണക്കാർക്ക് വലിയ പ്രയോജനം ചെയ്തു തരുന്നുണ്ട്. കാരണം 1-1.5 മണിക്കൂർ ഒക്കെ കഴിഞ്ഞ് കിടന്നാൽ മതി, പിന്നെ ജനങ്ങളുടെ അച്ചടക്ക ബോധവും വരും. കാരണം 1.5-2 മണിക്കൂർ മുമ്പ് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പഠിപ്പിച്ചു വരും. അതെ, പണ്ട് ദുബായിലൊക്കെ ദുബായിൽ ജോലി ചെയ്യുന്നവര് അജ്മാനി താമസിക്കുന്ന ഒരുപാട് ആളുകൾ ദുബായ്, കാരണം ദുബായില് ജോലിയും താമസം അജ്മാനില്ല. കാരണം എന്താ പറയുക, ദുബായിലെ ലിവിംഗ് കോസ്റ്റ് കൂടുതൽ, പിന്നെ ഷാർജയിലും അങ്ങോട്ട് അജ്മാനിലും അങ്ങോട്ട് ലിവിംഗ് കോസ്റ്റ് കുറവാണ്. അതുകൊണ്ട് പല ആളുകളും ഫാമിലിയായിട്ട് താമസിക്കുന്നതെല്ലാം അങ്ങോട്ടായിരിക്കുന്നത്. അപ്പൊ അവിടുന്ന് അവര് ഓഫീസിൽ വരണമെങ്കിൽ വെളുപ്പിന് 5-4 മണിക്കൊക്കെ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നെങ്കിൽ 8 മണിക്ക് മുമ്പ് അവർക്ക് ഓഫീസിൽ കയറാം. രാവി കൂടുന്നതിന് മുമ്പ് അവർ വരണം. പിന്നെ മെട്രോ വന്നപ്പോഴത്തെ കുറച്ച് കുറവുണ്ട്. അതുപോലെയാണ് ഇവിടെ. ഇനിയിപ്പോ നമുക്ക് ഇനി എവിടെയെങ്കിലും ഓഫീസിൽ വല്ലതും പോകണമെങ്കിൽ വെളുപ്പിനെ ഇറങ്ങേണ്ട സ്ഥിതിയാണ്. അത് വേണം, ആ ഒരു സ്ഥിതിയിലേക്ക് നമ്മൾ മാറി. ഈ സമരം ഇത് ജനങ്ങളെ കളിപ്പിക്കാനും ജനങ്ങളുടെ കണ്ണിൽ മണ്ണിടാനുമുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് സമരമല്ല. ജനങ്ങളെ എങ്ങനെയെല്ലാം ബുദ്ധിമുട്ടിക്കാം, അതെ എല്ലാം ബുദ്ധിമുട്ടിപ്പിക്കാമോ, അങ്ങനെ പരമാവധി ബുദ്ധിമുട്ടിപ്പിക്കുക. അതാണ് നമ്മൾ ഇപ്പൊ ഇവിടുത്തെ കോൺഗ്രസ് നടത്തുന്ന സമരം.